ഞങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ വേണ്ടത്ര ഇന്റിമസി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം സംശയമാണ്. അതെന്താ അങ്ങനെ തോന്നാൻ കാര്യം? അവളുടെ ആവശ്യത്തിന് വേണ്ടി അവൾ എന്നെ യൂസ് ചെയ്യുകയാണോന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് വേണമെന്ന് ഏതൊരു ആണിനെയും പോലെ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. പലപ്പോഴും ഞാൻ അത് അവളോട് പറഞ്ഞിട്ടുമുണ്ട്, ബട്ട് അവളത് സീരിയസ് ആക്കിയിരുന്നില്ല. അവള് മിസ്സാകുന്നതിന്റെ തലേ ദിവസവും ഞങ്ങൾ തമ്മിൽ അങ്ങനൊരു സംസാരമുണ്ടായിരുന്നു. ജെന്നിഫർ, എന്റെ അച്ഛനും അമ്മയും ഇന്നലെയും വിളിച്ചിരുന്നു. അവരുടെ അടുത്തേക്ക് പോവാനായിരിക്കും. കുറച്ചു ദിവസം കൂടെ താമസിക്കാനും പറഞ്ഞു വേണം. ഇന്നും വിളിച്ചാൽ ഇത് തന്നെയല്ലേ പറയുന്നത്? അമ്മ വിളിക്കുമ്പോ ചോദിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവര് എന്നാണ് മുത്തശ്ശനും മുത്തശ്ശി ആവാന്ന്. എനിക്ക് ഒരു കുട്ടി ഉണ്ടായി കാണാൻ എന്റെ പാരന്റ്സ് വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് മാത്രമല്ല, ഇപ്പൊ എനിക്കും അങ്ങനെ ആഗ്രഹമുണ്ട്. കുഞ്ഞു വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ രണ്ടു വർഷത്തേക്ക് ഇത് നടക്കില്ല. രണ്ടു വർഷത്തേക്ക് അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല. അതെന്താ അങ്ങനെ? ജോലിയിൽ നിന്ന് ലീവ് എടുക്കേണ്ട കാര്യം ഓർത്തിട്ടാണോ? ഇതിനു വേണ്ടി നിന്റെ ജോലി വേണ്ടെന്ന് വെച്ചാലും പ്രശ്നമല്ല, ഇഷ്ടം പോലെ സ്വത്ത് നമുക്കുണ്ടല്ലോ. സ്വത്തിൽ മാത്രമല്ല കാര്യം, ഒരുപാട് ലക്ഷ്യങ്ങൾ എനിക്ക് ജീവിതത്തിലുണ്ട്, അത് നിറവേറ്റണം. അതിനുശേഷം മാത്രമേ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് ആലോചിക്കാൻ കഴിയൂ. എന്താണ് തന്റെ എയിം? അത് നമുക്ക് ഒരുമിച്ച് നിറവേറ്റാം. എന്താണ് തന്റെ ലക്ഷ്യമെന്ന് എന്നോട് പറ. എന്റെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കാൻ എനിക്ക് ഒറ്റയ്ക്കേ കഴിയും. ആൽബി അതിന് എന്റെ കൂടെ ഒന്നിച്ചു ചേരേണ്ടതില്ല. ജെന്നിക്ക് വീണ്ടും പഠിക്കുന്നു. വേറെ എന്തെങ്കിലും ജോബാണോ താൻ എയിം ചെയ്യുന്നത്? അതൊന്നും ഇപ്പൊ നിങ്ങൾ അറിയണ്ട. ഓക്കെ, ഞാൻ ഇനി അത് എന്താന്ന് ചോദിക്കുന്നില്ല. എന്നാലും ഈ രണ്ടു വർഷം കാത്തിരിക്കേണ്ടി വരുന്നത് കുറച്ച് വിഷമമുള്ള കാര്യമാ. രണ്ടു വർഷം എന്ന് ഞാൻ പറഞ്ഞേ ഉള്ളൂ. ചിലപ്പോ പെട്ടെന്ന് തന്നെ ഞാൻ എന്റെ ലക്ഷ്യത്തിലെത്തും, ചിലപ്പോ ഒരാഴ്ച, അതും അല്ലെങ്കിൽ ഒരു മാസം, അതും അല്ലെങ്കിൽ ഒരു വർഷം, ചിലപ്പോ അതിനൊരു ജന്മം തന്നെ വേണ്ടിവരും. അന്ന് അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, പിന്നെ വിളിച്ചത് ട്രിവാൻഡ്രത്ത് ഹോട്ടലിൽ നിന്ന്. അതിനുശേഷം ജെന്നിഫറിനെ കുറിച്ച് ഒരു വിവരവുമില്ല. മാഡം, എനിക്ക് അവൾ അത്രയ്ക്ക് ഇഷ്ടമാണ്. അവള് കൂടെ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. അവള് എന്തെങ്കിലും ആപത്ത് ചെന്ന് ചാടിയിട്ടുണ്ടോന്ന് എനിക്കൊരു സംശയം. അവളെ കണ്ടെത്തണം മാഡം. ജെന്നിഫർ നിങ്ങളോട് പറഞ്ഞല്ലോ അവൾക്കൊരു ലക്ഷ്യമുണ്ടെന്ന്. എന്താ അവളുടെ ലക്ഷ്യമെന്ന് നിങ്ങളോട് പറഞ്ഞു? ഇല്ല മാഡം, ഇടയ്ക്കിടെ അങ്ങനെ പറയാറുണ്ട്. ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല. പല ബിസിനസ്സുകളും ഞാൻ ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യലി സൗണ്ട് ആണ്. സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യവുമുണ്ട്. എന്നിട്ടും അവള്. നമുക്ക് വേണ്ടത് ചെയ്യാം. ആൽബി വിഷമിക്കാതിരിക്കെ, ജെന്നിഫറിനെ നമുക്ക് കണ്ടെത്താം. താങ്ക് യു മാഡം. വിനീത ജെന്നിഫർ ആയത്
വിനീത എന്ന പഴയ പെൺകുട്ടിയെ തിരിച്ചറിയാതിരിക്കാൻ തന്നെയാണ്. എന്താണ് അവളുടെ ലക്ഷ്യം? ടി വിയിൽ ഞാൻ നടത്തിയ ചർച്ച അവൾ കണ്ടുകാണോ? പ്രശ്നമായ സ്ഥിതിക്ക് അവൾ പിടിക്കപ്പെടുമോ എന്ന ഭയത്തിൽ മാറി നിൽക്കുന്നതായിരിക്കും. എനിക്ക് പകരം വരുന്ന ഉദ്യോഗസ്ഥൻ ജെന്നിഫറിനെ അന്വേഷിച്ച് കണ്ടെത്തിയാൽ അത് വിനീതയാണെന്ന് തിരിച്ചറിയാനുള്ള സാധ്യതയുണ്ട്. മാധ്യമങ്ങൾ എത്ര കോലാഹലം നടത്തിയാലും ഞാൻ അവളുടെ പേര് പറയില്ല. ഞാൻ പരാമർശിച്ചത് ആരെയാണെന്ന് വ്യക്തമാക്കാത്തിടത്തോളം വിനീതയ്ക്ക് പേടിക്കേണ്ടതില്ല. അവൾക്ക് ഒരപകടവും പറ്റാതിരുന്നാൽ മതിയായിരുന്നു. സൂരജ്, ദാ ഇവിടെ നിന്ന് സൈൻ ചെയ്യ്. ഇതിത്ര പെട്ടെന്ന് നടക്കുമെന്ന് കരുതിയില്ല. താങ്ക് യു സച്ചിൻ. അങ്ങനെ എന്റെ റിസോർട്ടിന് സച്ചിനും അവകാശിയായി, ഒരു പാർട്ണർ. എന്റെ വലിയ സ്വപ്നമായിരുന്നു അത്. എന്റെ മാത്രമല്ല, എന്റെ വീട്ടുകാരുടെയും സ്വപ്നം. എന്റെ മകനിൽ തുടങ്ങിയതാത്. പക്ഷെ ഇന്നത് എല്ലാവരുടെയും സ്വപ്നമായിട്ട് മാറി. അത് പൂർത്തിയാക്കാനാണ് ഈ പ്രായത്തിൽ വിഡ്ഢിവേഷം കെട്ടി ഇറങ്ങിയത്. പക്ഷെ കാലിടറിപ്പോയി. ഒരു സഹായമില്ലാതെ ഒറ്റയ്ക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒരു പാർട്ണറെ അന്വേഷിച്ചത്. ഇക്കാര്യത്തിൽ ദൈവം എന്റെ കൂടെ നിന്നു. നല്ലൊരാളെ തന്നെ പെട്ടെന്ന് കിട്ടിയല്ലോ. ഇപ്പോഴത്തെ എന്റെ അവസ്ഥയിൽ ഇതൊരു ഓവർലോഡാണ്. പിന്നെ ഗോപൻ പറഞ്ഞപ്പോൾ ഞാനങ്ങ് സമ്മതിച്ചതേ ഉള്ളൂ. താങ്കളുടെ അവസ്ഥ അറിഞ്ഞപ്പോ എനിക്ക് സഹകരിക്കാതിരിക്കാൻ മനസ്സ് വന്നില്ല. ഈ നല്ല മനസ്സിന് നന്ദി. സൂരജ് പേടിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ റിസോർട്ടിന്റെ പണി പൂർത്തീകരിക്കും. കോൺട്രാക്ടറെ ഇന്ന് എന്നെ കണ്ട് സംസാരിക്കാം. ഞാൻ ഫുൾ ടൈം അവിടെ കാണും. റിസോർട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഇനി വിശ്രമമുള്ളൂ. സച്ചിൻ അത്രയും തിരക്കുള്ള ആളല്ലേ, റിസോർട്ടിന്റെ ജോലി ചിലപ്പോൾ അത്ര ശ്രദ്ധിക്കാൻ കഴിയത്തില്ല. പിന്നെ താനവിടെ ചെന്ന സൂരജിന്റെ വീട്ടുകാർക്ക് സംശയം തോന്നുന്നൊരു ഭയവും കൂടിയുണ്ട്. അതുകൊണ്ടാ ഇദ്ദേഹത്തിനെ എല്ലാം നോക്കി നടത്താൻ ഏൽപ്പിക്കുന്നത്. എനിക്ക് അവിടെ പെട്ടെന്നൊന്നും എത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഓപ്പറേഷൻ കഴിഞ്ഞാലും എത്ര നാൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുമെന്നും അറിയില്ല. ഇനി ഓപ്പറേഷൻ പരാജയപ്പെടുമെന്നുള്ള ഭയവും ഇല്ലാതില്ല. ഏയ്, ഒക്കെ ശരിയാവും, ഭയപ്പെടാതിരിക്കൂ സൂരജ്. ആ, ഞാൻ പറഞ്ഞല്ലോ, ഒന്നും വീട്ടുകാരറിയരുത്. സൂരജിന് അസുഖമുള്ളതും ഈ എറണാകുളത്ത് ഹോസ്പിറ്റലിലുള്ളതും റിസോർട്ടിൻ്റെ പാർട്ണർഷിപ്പ് കൊടുത്തതും ഒന്നും അവരറിയാൻ പാടില്ല. അവരുടെ വിശ്വാസം ഇപ്പോഴും സൂരജ് പട്യാലയിലെ ക്യാമ്പിലുണ്ടെന്നാണ്.
അതിന് നമ്മളായിട്ട് തിരുത്തണ്ട. ഏയ്, ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഭാര്യയുമായി ചർച്ച ചെയ്തിട്ടേ ഞാൻ ഏത് ബിസിനസ്സും തുടങ്ങാറുള്ളൂ. എന്തും ഏതും ഞാൻ അവളുമായി ഷെയർ ചെയ്യുന്നതാണ് ശീലം. ഈ റിസോർട്ടിൽ പാർട്ട്ണർഷിപ്പ് എടുക്കുന്ന കാര്യം ഞാൻ അവളോട് പോലും പറഞ്ഞിട്ടില്ല. ഒരൊളിച്ച് കളി. രോഗം ഭേദമായി സൂരജ് വരുന്നതുവരെ മാത്രം മതി. എന്തിനാ വെറുതെ ഒക്കെ അവരെ അറിയിച്ച് സങ്കടത്തിലാക്കുന്ന? ഒന്നും ആരും അറിയില്ല. തിരക്കുകൾ ഉണ്ടെന്ന് കരുതി ഞാൻ പൂർണ്ണമായിട്ടും മാറി നിൽക്കില്ല. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ റിസോർട്ടിന്റെ പണിയിൽ ശ്രദ്ധിച്ചോളാം. നമുക്കത് പെട്ടെന്ന് ഉയർത്തണം. നിങ്ങളുടെ സ്വപ്നം ഇപ്പോ എന്റെയും കൂടി സ്വപ്നമാണ്. സൂരജ് സമാധാനം വേണ്ടിയിരിക്കെ ആ സന്തോഷം അനുഭവിക്കാൻ ഈശ്വരൻ എനിക്ക് ആയുസ് നീട്ടി തന്നാ മതിയായിരുന്നു. കേരള തമിഴ്നാട് അതിർത്തി ജില്ലകളിലെ നിരവധി പേരാണ് എബി ചിറ്റ്സിൽ കാശ് നിക്ഷേപിച്ചത്. ഇവരിൽ തന്നെ സാധാരണക്കാരായ ഏജന്റുമാരാണ് ഏറെ. നിരവധി ഏജന്റുമാർ മുഖേനയാണ് എബി ചിറ്റ്സ് വൻതുക സമാഹരിച്ചത്. റിമാൻഡിൽ കഴിയുന്ന പ്രതി എബി വർഗീസ് എല്ലാവരുടെയും പണം തിരികെ നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് നിക്ഷേപകർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. പോലീസ് പിടികൂടിയപ്പോഴും ഇങ്ങനൊരു സൂചന എബി വർഗീസ് നൽകിയിരുന്നെങ്കിലും ഇപ്പോഴാണ് അതിനൊരു സ്ഥിരീകരണമുണ്ടായത്. കാശ് തിരികെ കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ നൂറുകണക്കിന് നിക്ഷേപകരും ഏജന്റുമാരും. അവരുടെ ഓഫീസുമായിട്ട് നമുക്കൊന്ന് ബന്ധപ്പെടണം. മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ DIG ദീപ്തി IPSന് സസ്പെൻഷൻ. ഒരു ചാനൽ ചർച്ചയിൽ ദീപ്തി IPS നടത്തിയ വിവാദപരമായ പരാമർശത്തിന്റെ പേരിലാണ് സസ്പെൻഷൻ. ചാനലുകളും പൊതുസമൂഹവും ഏറ്റെടുത്ത വിഷയം ഏറെ ചർച്ച ചെയ്യപ്പെടുകയായിരുന്നു. സമ്മർദ്ദത്തിന് വഴങ്ങി ഒടുവിൽ ദീപ്തി IPSനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. എന്റെ കുന്നും പുറത്തപ്പാ. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം, ഭ്രൂണഹത്യയെക്കുറിച്ച് നടന്ന ചർച്ചയിൽ ദീപ്തി IPS പരാമർശിക്കുകയായിരുന്നു. ഒരു പെൺകുട്ടിയുടെ കയ്യബദ്ധം മൂലം അവരുടെ കുട്ടി മരിക്കാനിടവരികയും ഒക്കെ അറിഞ്ഞിട്ടും ദീപ്തി IPS അത് മറച്ചുവെക്കുകയും ചെയ്തു എന്നാണ് ആരോപണം. പെൺകുട്ടി ചെയ്ത അതേ കുറ്റം തന്നെയാണ് ദീപ്തി IPSന്റെ പേരിലും ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. കൊലപാതക കുറ്റത്തിന് നൽകുന്ന അതേ ശിക്ഷ തന്നെ ദീപ്തി IPSനും ലഭിക്കുമെന്നാണ് നിയമവിദഗ്ധർ സൂചിപ്പിക്കുന്നത്. പെൺകുട്ടിയുടെ പേര് ഇതുവരെ ദീപ്തി IPS വെളിപ്പെടുത്തിയിട്ടില്ല. ഇതിന്റെ പേരിൽ കൂടുതൽ അന്വേഷണങ്ങൾ ദീപ്തി IPSന് നേരിടേണ്ടി വരുമെന്നാണ് സൂചന. നിയമവ്യവസ്ഥ കാത്തുസൂക്ഷിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥ തന്നെ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകിയതിൽ പരക്കെ വിമർശനമുണ്ടായിരുന്നു. അന്വേഷണം നടക്കുന്നതോടെ ദീപ്തി IPSന് മേലുള്ള കുരുക്കുകൾ ഇനിയും മുറുകുമെന്നാണ് സൂചന. ദീപ്തി മാഡം സസ്പെൻഷനിലായി. ഇനി അവരെ ചോദ്യം ചെയ്യുന്നതോടെ പ്രതി വിനീതയാണെന്ന് വെളിപ്പെടും. അതുവഴി എന്നിലേക്ക് എത്തും. എന്റെ പേരും വലിച്ചഴക്കപ്പെടും. സച്ചിനൊക്കെ അറിയും. അതോടെ എല്ലാം തീരും.
ഉദ്യോഗസ്ഥ DIG ദീപ്തി IPSന് സസ്പെൻഷൻ. ഒരു ചാനൽ ചർച്ചയിൽ ദീപ്തി IPS നടത്തിയ വിവാദപരമായ പരാമർശത്തിന്റെ പേരിലാണ് സസ്പെൻഷൻ. ചാനലുകളും പൊതുസമൂഹവും ഏറ്റെടുത്ത വിഷയം ഏറെ ചർച്ച ചെയ്യപ്പെടുകയായിരുന്നു. സമ്മർദ്ദത്തിന് വഴങ്ങി ഒടുവിൽ ദീപ്തി IPSനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഇതറിയാഞ്ഞത് ഭാഗ്യം. സൂരജ്, സൂരജ് നല്ല ഉറക്കത്തിലായിരുന്നല്ലേ? ഉറങ്ങാനുള്ള നല്ലൊരു മരുന്ന് കിട്ടി ഡോക്ടർ. സിസ്റ്റർ തന്നല്ല, ഗോപേട്ടൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ റിസോർട്ടിൻ്റെ പാർട്ട്ണറായിട്ട് വന്നു. ഇനി വേഗം അത് പൂർത്തിയാക്കാൻ പറ്റും. അതുകൊണ്ട് മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ പറ്റി. പെട്ടെന്ന് തന്നെ റിസോർട്ടിൻ്റെ പണി പൂർത്തിയാവട്ടെ. ഉദ്ഘാടനത്തിന് എന്നെ വിളിക്കണം, ഞാൻ വരും. അപ്പോൾ നമുക്ക് നാളെ രാവിലെ ഓപ്പറേഷൻ നടത്താം. ഇനി നീട്ടിക്കൊണ്ടു പോകുന്ന അപകടമാണ്. ഓപ്പറേഷൻ വേണ്ട ഡോക്ടർ, മറ്റെന്തെങ്കിലും വഴി. പേടിക്കാതെ സൂരജ്, ആദ്യഘട്ടം എന്ന നിലയിൽ ഓപ്പറേഷൻ നടത്തി പറ്റും. ഓപ്പറേഷൻ സക്സസ് ആവോ ഇല്ലയോ എന്ന ആശങ്കയൊന്നും സൂരജിന് വേണ്ട. പേടിക്കാതെ ധൈര്യമായിരിക്കും സൂരജ്. ഗോപൻ സർ, ഒരു കൺസെന്റ് സൈൻ ചെയ്യാനുണ്ട്. ഏട്ടത്തിയുടെ ഈ സസ്പെൻഷൻ ഞാൻ പ്രതീക്ഷിച്ചതാ. ഞാനും ചിട്ടി കമ്പനി കാശ് നിക്ഷേപകർക്ക് തിരിച്ചു നൽകും എന്ന വാർത്ത കേട്ട് എല്ലാവരും സന്തോഷിച്ചു നിൽക്കവേ ദാവരുന്നു ദുഃഖ വാർത്ത. ദീപ്തി ഏട്ടത്തിക്ക് സസ്പെൻഷൻ. ഈ പഠിപ്പുര വീടിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. സന്തോഷം അധികം നീണ്ടു നിൽക്കുന്നില്ല. അന്ന് ആ ചാനൽ ചർച്ചയ്ക്ക് പോകുമ്പോഴേ ഞാൻ അവളോട് പറഞ്ഞതാ. അന്നേരം അവൾ അത് കേട്ടുമില്ല. ഇതിപ്പോ അനുഭവിച്ചില്ലേ? ദീപ്തിമോള് പറഞ്ഞ ദീപ്തിമോടെ നിലപാടാ അത്. ശരിയുവാ ശരി. എന്നിട്ട് ഒടുക്കം ഇപ്പൊ എന്തായി? സസ്പെൻഡ് ചെയ്തു. ഇനി അന്വേഷണം നേരിടേണ്ടി വരുമോ? ഇത് പ്രശ്നമാവുന്ന തോന്നുന്നത്.
എന്റെ കുന്നും പുറത്തപ്പാ, ദീപ്തി ജയിലിൽ പോകേണ്ടി വരൂ. Made for each other. ഇതുവരെ പരസ്പരം എന്നാൽ പരസ്പര പൂരകങ്ങളായ സൂരജ് ദീപ്തി ദമ്പതികളുടെ സ്നേഹത്തിന്റെ പ്രണയത്തിന്റെ കഥ. എന്നാൽ ഇന്ന് സൂരജ് മരണശയ്യയിൽ, ദീപ്തി ജോലി നഷ്ടപ്പെട്ട് ശിക്ഷ കാത്തു നിൽക്കുന്നു. ആടി ഉലഞ്ഞു നിൽക്കുന്ന പടിപ്പുര വീടിന്റെ വിധി ഇനി എന്താകും?